Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama Rama Hare Hare. Hare Krishna Krishna Hare Hare. Hare Rama Rama Hare Hare. Hare Krishna Krishna Hare Hare. Hare Rama Rama Hare Hare. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഭഗവത്ഗീത അധ്യായം 4 അല്ലെ 10 വരെ ശ്ലോകങ്ങൾ 11 എടുക്കണം. എന്തൊക്കെയല്ലേ രാജർഷികളെ കുറിച്ച് പറഞ്ഞു. അതായത് ഇന്നലെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കി പറയണ്ട, അല്ലാതെ ഓർത്ത് പറഞ്ഞാൽ മതി എല്ലാവരും. പിന്നെ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. അതെ, അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. അവതാരങ്ങള് രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരാകുന്നതിനെ പറ്റി പറഞ്ഞു. അതായത് ഭഗവാൻ ആദ്യം ഫസ്റ്റ് തൊട്ട് നമ്മൾ എങ്ങനെയാ പറയാ, നമ്മൾ ആദ്യം ആ അധ്യായത്തിൽ ആദ്യം തന്നെ ഭഗവാൻ പറഞ്ഞത്, ഭഗവാൻ അർജുനന് മുന്നേ ഭഗവത്ഗീത വിവസ്വാൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഭഗവാൻ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് നഷ്ടപ്പെട്ടപ്പോഴാണ് അത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തത്? അർജുനൻ ഉപദേശിച്ചു. അപ്പൊ അർജുനൻ ചോദിക്കുന്നുണ്ട് ഭഗവാന്റെ അടുത്ത്, അതെങ്ങനെയാണ് സാധിക്കുന്നത്? കാരണം വിവസ്വാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ മുന്നുള്ളതാണ്, പിന്നെ അതെങ്ങനെ സാധിക്കും? അപ്പോഴാണ് ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം പറയുന്നത് അല്ലെ. കാരണം ഭഗവാൻ എന്തില്ല? ജനന മരണങ്ങളില്ല, ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല. പറയാണ് നമ്മുടെയാണ്, അർജുനോട് പറയാണ്, നമുക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൂ. അന്നും ഇന്നും എന്നും ആരുണ്ടായിരുന്നു? നീയും ഞാനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിനക്കതൊന്നും അറിയാൻ സാധിക്കില്ല, എനിക്കതെല്ലാം അറിയാൻ സാധിക്കുന്നു ഭഗവാൻ പറഞ്ഞു അല്ലെ. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഓരോ യുഗത്തിലും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കും. എന്തിനാണ് അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടിയിട്ട് ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു പറഞ്ഞു അല്ലെ. പിന്നെന്താ പറഞ്ഞത്? പിന്നെ ധർമ്മം പുനഃസ്ഥാപിക്കും, ധർമാചരണത്തിന് ക്ഷയം നേരിടുമ്പോൾ ഭഗവാൻ അവതരിക്കുന്നു. പിന്നെ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. കാരണം തിരമാല പോലെ അവതാരങ്ങളാണ് ഭഗവാന്റെ. അതിന് 6 കാറ്റഗറി ആയിട്ട് 6 തരങ്ങളായിട്ടാണ് പറഞ്ഞത്. അത് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് പറഞ്ഞു, 10ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, രാഗം, ഭയം, ക്രോധം, ഈ 3 കാര്യങ്ങളിൽ നമുക്ക് മോചനം രാഗം, ഭയം, ക്രോധം. നമ്മളൊക്കെ എന്ത് സാധിക്കും? ഈ 3 കാര്യത്തിൽ മോചനം നേടിക്കഴിഞ്ഞാല് നമുക്ക് അതീന്ദ്രിയ
ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നു പറഞ്ഞു അല്ലെ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. ഇത്രയല്ല നമ്മൾ പഠിച്ചത്. ഇതിൽ സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ല. എല്ലാവർക്കും. പിന്നെ ഈ ഭാഗം നമുക്ക് നോക്കാന്ന്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം. മമാവത്മാനുവർത്തന്തെ മനുഷ്യ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും തക്കതായ പ്രതിഫലം ഞാൻ നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാനോട് പറയുന്നത്, ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തർക്കും തക്കതായ പ്രതിഫലം ഭഗവാൻ നൽകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മള് രണ്ടുപേരും ഒരേപോലെ അമ്പലത്തിൽ ഭഗവാന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചാലും നമ്മുടെ ഓരോരുത്തരുടെ നമ്മൾ ഒരേ സമയം ഒരേ രീതിയിൽ നമ്മൾ ഭഗവാന്റെ അടുത്ത് നിന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചാലും നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ എങ്ങനെയാണ്, നമ്മൾ ഭഗവാൻ എപ്രകാരമാണോ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭാവം എങ്ങനെയാണോ അതനുസരിച്ചുള്ള പ്രതിഫലമാണ് ആർക്ക് നൽകുന്നത്, നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ നൽകുന്നത്. ഇപ്പൊ നമുക്കറിയാലോ, വിദുരരുടെ ഭാര്യ ഭഗവാൻ എന്ത് കൊടുത്തു? പഴം കളഞ്ഞിട്ട് പഴത്തൊലി കൊടുത്തു. നമ്മൾ അതേപോലെ ചെയ്താൽ ചിലപ്പോ നമ്മളെ ഭഗവാൻ അത് സ്വീകരിക്കണം എന്നുണ്ടാവില്ല. കാരണം ആ വിദുരരുടെ ആ ഭക്തി, ഭഗവാനോടുള്ള ഒരു ഭക്തി നിറഞ്ഞു നിൽക്കണമായിരുന്നു വിദുരരുടെ ഭാര്യ. നമുക്കതുണ്ടെങ്കിൽ നമ്മൾ അത് ഭഗവാൻ അത് സ്വീകരിക്കും. അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊലി കൊടുത്താൽ ചിലപ്പോൾ ഭഗവാൻ സ്വീകരിക്കണമെന്നില്ല. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഏത് ഭാവത്തിലും നമുക്ക് എങ്ങനെ, ചിലപ്പോൾ നമ്മൾ വാത്സല്യ ഭാവത്തിലാകാം, മാധുര്യ ഭാവത്തിലാകാം, നമ്മൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എങ്ങനെ ഭഗവാനെ നമുക്ക് എന്ത് ചെയ്യാം, ഭഗവാനെ നമുക്ക് പ്രാപിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ ഭഗവാനായ പ്രാപിക്കാനുള്ള നമ്മുടെ തോതനുസരിച്ച്, നമ്മുടെ ഓരോരുത്തർ ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആ ആഗ്രഹങ്ങളനുസരിച്ച്, തോതനുസരിച്ച് എത്രത്തോളം നമുക്ക് അതിനോട് ആഗ്രഹം ഉണ്ടോ, ഭഗവാനെ കാണണം, ഭഗവാൻ അറിയണം എന്നുള്ള ആഗ്രഹം ഉണ്ടോ, ആ തോതനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്, നമുക്ക് പ്രതിഫലം നൽകുന്നത്. ഏവരും കൃഷ്ണനെ പ്രാപിക്കാനുള്ള തങ്ങളുടെ ആഗ്രഹത്തിന്റെ സ്വാദനുസരിച്ച് സംതൃപ്തി നേടുന്നു. അത് ഇവിടെ മാത്രല്ല, ഈ ഭൗതിക ലോകത്തിൽ മാത്രല്ല, അതീന്ദ്രിയ ലോകത്തിലായാലും അങ്ങനെ തന്നെയാണ്. നമ്മളെ ധാരണ ഈ ഭൗതിക ലോകത്തിൽ മാത്രം ഇതേപോലെ നാമം ജപിച്ച് ഭഗവത്ഗീതയും പഠിച്ച് ഭാഗവതം പഠിച്ചു പോയാൽ മതിയെന്നാണെങ്കിൽ അതല്ല. അതീന്ദ്രിയ ലോകത്തിൽ ചെന്നാലും നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ സേവനം ചെയ്യണം. അവിടെയാണെങ്കിലും ഭഗവാൻ ശുദ്ധഭക്തന്മാരുമായിട്ട് അവരുടെ അഭിലാഷ പ്രകാരം അതീന്ദ്രിയ ഭാവേന പ്രതികരിക്കുന്നു. അപ്പൊ അതീന്ദ്രിയ ലോകത്ത് ചെന്നാലും നമ്മുടെ ആഗ്രഹം എന്തോ അതനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്, പ്രതിഫലം നൽകുന്നത്. അപ്പൊ ഇവിടെ കൊണ്ട് തീരുന്നതല്ല, നമ്മൾ അവിടെ ചെന്നാലും നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഭഗവാന്റെ സേവനം ചെയ്യേണ്ടി വരും. ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവർക്ക്, ഭഗവാൻ ഇപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവർക്കാണെങ്കിൽ അവരുടെ ആ ഫലം എന്താണ് അവർ ആഗ്രഹിക്കുന്നത് അത് നിറവേറ്റി കൊടുക്കും. യോഗസിദ്ധികൾ ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ യോഗശക്തികളാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ യോഗികൾക്ക് ഇപ്പൊ കുറെ സിദ്ധികൾ ഉണ്ടല്ലോ, അണിമ, ലഹിമ, മഹിമ എന്നൊക്കെ പറഞ്ഞ കുറെ സിദ്ധികള്, അത് നേടാനായിട്ട് സാധിക്കും അവർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. എല്ലാം ഭഗവാന്റെ കാരുണ്യത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് എന്താണ്, ഭഗവാൻ നമുക്ക് പ്രദാനം ചെയ്യും. അത് നമ്മുടെ ആഗ്രഹത്തിന്റെ ആ തോതനുസരിച്ചാണ് ഭഗവാൻ ഓരോരുത്തർക്കും അത് നൽകുന്നത്. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ ഇവിടെ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, അതില് വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവരെന്താണ്, ദേവന്മാരെ ആരാധിക്കും. കാരണം എന്താണ്, ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാല് പെട്ടെന്ന് ഫലം സിദ്ധിക്കും. പക്ഷെ അവിടുന്ന് കിട്ടുന്ന ഫലം എങ്ങനെയാവില്ല, ശാശ്വതമായിട്ടുള്ളതല്ല. പക്ഷെ എന്നാലും അവർക്ക് വേഗം ഫലം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫലത്തിൽ ആഗ്രഹങ്ങളുള്ളവർ എന്ത് ചെയ്യും, ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു, ആരാധിക്കും. ഈ ദേവന്മാരെന്ന് പറയുന്നത് എന്താണ്, ഭൗതിക ശക്തികളുള്ള ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾ തന്നെയാണ് ആര്, ഈ ദേവന്മാരും. പക്ഷെ ഒരിക്കലും ഈ ദേവന്മാർ ആർക്ക് തുല്യരല്ല, ഭഗവാനോ ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ടുള്ള നാരായണനോ വിഷ്ണുവിനോ തുല്യനല്ല ആര്, ഈ ദേവന്മാർ ആരും തന്നെ. അപ്പൊ ഈ ദേവന്മാരെയും ഭഗവാനെയും ഒരേപോലെ കാണുന്നവർ നമ്മൾ ഒരു പേര് പറയും, നാസ്തികർ അല്ലെങ്കിൽ പാഷണ്ഡികൾ എന്ന് പറയും. അപ്പൊ പാഷണ്ഡികൾ എന്ന് പറഞ്ഞാൽ ആരാണ്, ദേവന്മാരെയും ഭഗവാനെയും ഒരേപോലെ കാണുന്നവരെയാണ് ആരെന്ന് പറയുന്നത്, പാഷണ്ഡികൾ എന്ന് പറയുന്നത്. ദേവന്മാരെയും അതുപോലെ തന്നെ
ഭഗവാനെ ഒരേപോലെ കാണുന്നവരെ പാഷണ്ഡികൾ എന്ന് വിളിക്കുന്നു. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമഭിമാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. കൂടെ ഭഗവാൻ പറയുന്നത് പ്രകൃതി സഹജങ്ങളായിട്ടുള്ള 3 ഗുണങ്ങൾ, അതനുസരിച്ചുള്ള കർമ്മങ്ങൾ, അതിനെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഈ മനുഷ്യ സമൂഹത്തിൽ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. ഈ വർണ്ണങ്ങൾ സൃഷ്ടിച്ചെന്നെങ്കിലും ഭഗവാൻ അതിന്റെ ആരല്ല, കർത്താവല്ല എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാൻ ഇത് സൃഷ്ടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളാണ് ഇതെല്ലാവരും തന്നെ. അപ്പൊ ഈ ജീവാത്മാക്കളെ തരംതിരിച്ചു. എങ്ങനെ? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ എന്നല്ലാതെ ഭഗവാൻ ഇതിന്റെ എന്തല്ല, കർത്താവല്ല എന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ ഇത് സൃഷ്ടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഈ പെത്താത്മാക്കളെയാണ് ഈ തരംതിരിച്ചത്. ഭൗതിക ലോകത്തിലുള്ളവർ ആരാണ്? എല്ലാവരും പെത്താത്മാക്കളാണ്. ആ പെത്താത്മാക്കളെയാണ് എന്ത് ചെയ്യുന്നത്? ഗുണകർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില് തരംതിരിച്ചത്. ഭഗവാൻ പക്ഷെ എന്തല്ല, ഭഗവാൻ ഈ ഒരു വിഭാഗത്തിലും ഭഗവാൻ വരുന്നില്ല. ഭഗവാൻ ആരല്ല? ഒരു ബദ്ധജീവാത്മാവല്ല ഭഗവാൻ. ഭഗവാൻ ഒരു ബദ്ധജീവാത്മാവല്ല. ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ്. ഭഗവാൻ ഉറവിടം ഭഗവാനിൽ നിന്നാണ്. ഭഗവാൻ ഒരിക്കലും ഒരു ബദ്ധജീവാത്മാവല്ലാത്തത് കൊണ്ട് ഇതൊന്നും ആരെ ബാധിക്കുന്നതല്ല, ഭഗവാനെ ബാധിക്കുന്നതല്ല. ഭഗവാൻ ഇത് സൃഷ്ടിച്ചു എന്ന് മാത്രം. നമാം കർമാണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മഭീർന സപത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് എന്തുമില്ല, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയുമില്ല, ആഗ്രഹവുമില്ല. ഈ സത്യം മനസ്സിലാക്കിയുള്ളവർക്ക് എന്തുണ്ടാവില്ല, കർമ്മഫലം കൊണ്ട് ബന്ധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നും കർമ്മത്തിന്റെ ഫലത്തില് ഭഗവാൻ ഒരിക്കലും ഇച്ഛയില്ല എന്നും മനസ്സിലാക്കുന്നവർക്ക് എന്തുണ്ടാവില്ല, കർമ്മഫലങ്ങളൊന്നും. അങ്ങനെയുള്ള വ്യക്തി, അതായത് ഭഗവാനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവർക്ക് കർമ്മത്തിന്റെ ഫലങ്ങൾ അവരെ ബാധിക്കുന്നില്ല, അവരെ ബന്ധിക്കപ്പെടുന്നില്ല കർമ്മഫലങ്ങൾ കൊണ്ട്. ഒരു രാജാവ്, അതായത് ഇപ്പൊ നമ്മൾ കർമ്മഫലങ്ങൾ ഒരിക്കലും ബന്ധിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലേ. ഒരു രാജാവ്, രാജ്യത്തിലെ നിയമങ്ങൾ മുഴുവൻ ആരാ ഉണ്ടാക്കുന്നത്? രാജാവാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ആ രാജാവിന് എന്തില്ല, ആ രാജ്യത്തിലെ നിയമങ്ങള് രാജാവിന് ബാധകമല്ല. അതേപോലെ തന്നെയാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നതല്ലാതെ അത് മറ്റുള്ള പ്രജകൾക്ക് വേണ്ടിയിട്ടാണ് ഈ നിയമങ്ങൾ മുഴുവൻ രാജാവ് ഉണ്ടാക്കുന്നത്. അത് രാജാവിന് ബാധകമല്ല. അതേപോലെ തന്നെയാണ് എന്ത് പറയുന്നത്, ഭൗതിക ലോകത്തില് ഭഗവാനാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഭഗവാൻ ആയതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ വരുന്ന എല്ലാ ജീവാത്മാക്കളും എന്താണ് ഈ ഭഗവാന്റെ ഈ നിയമങ്ങൾ അനുസരിക്കാനായിട്ട്, ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിക്കാനായിട്ട് എല്ലാവരും ബാധ്യസ്ഥരാണ്. പക്ഷെ അതിനൊന്നും ആർക്ക് പങ്കില്ല? ഭഗവാൻ യാതൊരു പങ്കുമില്ല. ഭഗവാൻ ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നവനാണ്, വേറിട്ട് നിൽക്കുന്നവനാണ്, ഇതിനെല്ലാം അകന്നു നിൽക്കുന്നവനാണ്. ഭഗവാൻ ഇതൊന്നും ബാധിക്കുന്നില്ല. ഏവം ജ്ഞാത്വോ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്തം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതി അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് കർത്തവ്യം നിറവേറ്റുക. അപ്പോ ഭഗവാൻ പറയുന്നത് എന്താണ് ഇവിടെ? മുമുക്ഷുക്കള്, അതായത് മുന്നേ മോക്ഷം പ്രാപിച്ചു പോയവര്, നമ്മുടെ പൂർവികരെന്ന് പറയാം. അപ്പൊ ഇവരൊക്കെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് ഇവർക്കൊക്കെ എന്ത് സാധിച്ചത്? ഈ മുമുക്ഷുക്കൾ എന്ന് പറഞ്ഞാൽ നേരത്തെ മോക്ഷം നേടിയിട്ടുള്ളത്. ഇവർക്കൊക്കെ ആ മോക്ഷം നേടാൻ സാധിച്ചത് എന്തുകൊണ്ടാണ്? ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ആ ദിവ്യ പ്രകൃതിയെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണ് അവർക്കെല്ലാം മോക്ഷം നേടാൻ സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്താണ് ചെയ്യേണ്ടത്? അവരുടെ കാലടിപ്പാടുകൾ പിന്തുടരാൻ. കാരണം അവർ ഓൾറെഡി മോക്ഷം നേടി പോയവരാണ്. അപ്പൊ അവർക്ക് എന്തറിയാം? ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള പാത കറക്റ്റ് ആയിട്ട് അവർക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് നീ അവരുടെ കാലടിപ്പാടുകളാണ് പിന്തുടരേണ്ടത്. അവരുടെ പിന്തുടർന്നുകൊണ്ട് നിന്റെ കർത്തവ്യം നീ നിറവേറ്റുക എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് 2 തരത്തില് കൃഷ്ണാവബോധത്തിൽ തുടരാനായിട്ട് സാധിക്കും. എങ്ങനെയൊക്കെയാണ്? ഒന്ന് മലിന ഹൃദയർക്ക്,
ഹൃദയം മാലിന്യം നിറഞ്ഞ ഹൃദയമാണ്. ഇപ്പൊ നമ്മളെ പോലുള്ളവര്, നമ്മള് ഭയങ്കര ഹൃദയ ശുദ്ധിയുള്ളവരൊന്നല്ലല്ലോ. നമ്മള് അത്യാവശ്യം ഹൃദയത്തിൽ മാലിന്യങ്ങളൊക്കെ ഉള്ളവരാ നമ്മൾ, അല്ലെ? ആ മാലിന്യ ഹൃദയമുള്ളവർ എന്ത് ചെയ്യും? ഭക്തിയുടെ സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട്, ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അതൊക്കെ അനുസരിച്ചുകൊണ്ട് ക്രമികമായ ഒരു ശുചീകരണത്തിന് വേണ്ടി കൃഷ്ണാവബോധത്തെ ആശ്രയിക്കുന്നു. ഇപ്പൊ നമ്മളൊക്കെ മലിന ഹൃദയമുള്ള നമ്മൾ എന്ത് ചെയ്യുന്നു? ഭക്തിയുടെ സേവനം ചെയ്യുന്നു. നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? പതുക്കെ പതുക്കെ നമുക്ക് ആ മലിന ഹൃദയത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ മലിന ഹൃദയരായിട്ടുള്ള നമ്മളെല്ലാം ഭക്തിയുടെ സേവനം, നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ശുചീകരണത്തിന് വേണ്ടി നമ്മൾ ചെയ്യാം. അത് ഒന്നാമത്തെ കൂട്ടര്, കൃഷ്ണാവബോധത്തെ ആശ്രയിക്കുന്നത്. രണ്ടാമത്തെ കൂട്ടര് ഹൃദയശുദ്ധി കൈവരിച്ചവര്. അവരെന്ത് ചെയ്യുന്നു? മാതൃകാപരമായ പ്രവർത്തികളെ പിന്തുടർന്നുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനം ഉണ്ടാക്കുന്ന വിധത്തില് കൃഷ്ണാവബോധത്തെ തുടരുന്നു. അപ്പൊ രണ്ടാമത്തെ കൂട്ടര് ഹൃദയശുദ്ധി കൈവരിച്ചവര്. അവരെന്ത് ചെയ്യുന്നു? മാതൃകാപരമായിട്ടുള്ള പ്രവർത്തികൾ അതില് പിന്തുടർന്നുകൊണ്ട് അവരെന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് കൂടി പ്രയോജനം ഉണ്ടാക്കാനായിട്ട്, മറ്റുള്ളവരെയും കൂടി ആ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ കൃഷ്ണാവബോധം എത്തിക്കേണ്ട രീതിയിൽ അവര് കൃഷ്ണാവബോധത്തിൽ തുടരും. അപ്പൊ രണ്ട് കൂട്ടര്, ഒന്ന് മാലിന്യ ഹൃദയമുള്ളവര്, അവര് ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ക്രമികമായ ഒരു ശുചീകരണത്തിന് വേണ്ടി കൃഷ്ണാവബോധത്തിൽ ആശ്രയിക്കുന്നവര്. രണ്ടാമത്തത് ഹൃദയശുദ്ധി കൈവരിച്ചവര്, ഈ പറഞ്ഞ പോലെ മാതൃകാപരമായ പ്രവർത്തികളെ പിന്തുടർന്നുകൊണ്ട് മറ്റുള്ളവർക്കും കൂടി പ്രയോജനം ഉണ്ടാകത്തക്ക വിധത്തിൽ പ്രവർത്തിക്കുന്നവര് രണ്ടാമത്തെ കൂട്ടര്. അങ്ങനെ രണ്ട് കൂട്ടര് കൃഷ്ണാവബോധത്തില് തുടരാനായിട്ട് സാധിക്കൂ. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതഃ തത്തേ കർമ്മ പ്രവിക്ഷ്യാമി യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ കർമ്മം എന്താണ്, അകർമ്മം എന്താണ് എന്നൊക്കെ എന്താണ് ബുദ്ധിമാന്മാർക്ക് പോലും വിഭ്രമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനി അതിനെ കുറിച്ചാണ് നിനക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? അശുഭങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് നിനക്ക് സാധിക്കും. ഇപ്പൊ കർമ്മത്തെ കുറിച്ചും അകർമ്മത്തെ കുറിച്ചും രണ്ടും അറിഞ്ഞിരിക്കണം. അപ്പൊ അതെന്താണെന്നുള്ളത് ഭഗവാനോട് പറഞ്ഞു തരാന്ന് പറയാണ്. ഇവിടെ അതിന് മുന്നൊരു കാര്യം കൂടി പറയണ എന്താണ്? നമ്മള് 12 മഹാജനങ്ങൾ പറയുന്നത്, ഈ 12 മഹാജനങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ 12 പേര് എന്താ പറയണത്? ഇവര് ആധികാരിത്വമുള്ളവരാണ്. ഈ 12 പേര്, ഇവരെ നമ്മൾ എന്ത് ചെയ്യണം? പിന്തുടരണം എന്ന് പറയുന്നത്. ഇവരുടെ പാത നമ്മൾ പിന്തുടരണം. ഈ 12 പേര്, അതായത് ആരൊക്കെയാണ്? ബ്രഹ്മാവ്, മഹാദേവൻ, ശിവൻ, അതായത് ശിവൻ, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി. ഈ പറഞ്ഞ 12 പേരാരൊക്കെയാണ്? ബ്രഹ്മാവ്, ശിവൻ, നാരദ മഹർഷി, മനു, പിന്നെ കുമാരന്മാര്, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി. ഈ പറഞ്ഞ 12 പേര് എന്താണ്? 12 മഹാജനങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ മഹാജനങ്ങളുടെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളെ ഈ ശാസ്ത്രങ്ങളൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നത്, അല്ലെ? ഇപ്പൊ ചിലപ്പോ നമ്മുടെ കാലത്തിനനുസരിച്ചോ ദേശത്തിനനുസരിച്ചോ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്താൻ ആർക്ക് സാധിക്കും? ഈ ആചാര്യന്മാർക്ക് സാധിക്കും, ഈ മഹാജനങ്ങൾക്ക് സാധിക്കും. അവര് എപ്പോഴും എന്ത് ചിന്തിച്ചു പോകുന്നവരാണ്? ഭഗവാനിലേക്ക് എല്ലാവരും എത്തിക്കാനുള്ള പാത പിന്തുടരുന്നവരാണ്. ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും അറിയിച്ചു കൊടുക്കാം എന്നൊരു ദൗത്യം ഏറ്റെടുത്തവരായിരിക്കും ആര്? ഈ പറഞ്ഞ 12 ജനം. എല്ലാവരുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രചരിപ്പിക്കുക. ഭഗവാനെ കുറിച്ച് എത്രത്തോളം പ്രചരിപ്പിക്കാൻ സാധിക്കുമോ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒക്കെ ലക്ഷ്യം. അപ്പൊ അതാരൊക്കെയാണ്? ഇവരെയാണ് ഭാഗവതോത്തമന്മാരെന്ന് പറയുന്നത്. ഇവരെയാണ് മഹാജനങ്ങൾ എന്നാ പറയണത്. ഇവരെ 12 മഹാജനങ്ങൾ എന്ന് അവരെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇവരെ നമ്മള് 12 മഹാജനങ്ങൾ എന്നാ പറയുന്നത്. മഹാജനങ്ങൾ എന്ന് തന്നെ പറയുന്നത്. വേറെ എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ. മഹാജനങ്ങൾ എന്ന് പറഞ്ഞപ്പോ ആരൊക്കെയാണത്? മഹാദേവൻ, ബ്രഹ്മാവ്, നാരദൻ, മനു, കുമാരന്മാർ, കപിലൻ, പ്രഹ്ലാദൻ, ഭീഷ്മർ, ശുകദേവ ഗോസ്വാമി, യമൻ, ജനകൻ, ബലി ചക്രവർത്തി, മഹാബലി ചക്രവർത്തി. 12 പേരാണ് മഹാജനങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. കർമ്മണോ കുമാരന്മാർ ആരാണ് മാതാജി? സനകാദികളല്ലേ?
അതെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് 4 കുമാരന്മാരെന്ന് പറഞ്ഞാല് സനക, സനാതന, സനന്ദ, സനൽകുമാരന്മാര് നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നത് സനകൻ, സനാതനൻ, സനന്ദൻ, സനൽകുമാരന്മാർ, അതാണ് 4 കുമാരന്മാര്. ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ് 4 പേര്. അടുത്തത് കർമ്മണോ. ഹരീഷ്ണ ഒന്നുകൂടി പറയോ? സനകൻ, സനക, സനാതനൻ, സനന്ദൻ, സനന്ദൻ, സനൽകുമാരൻ. അപ്പൊ പറയുമ്പോ സനക, സനാതന, സനന്ദ, സനൽകുമാരൻ 4 പേര് കേട്ടോ. കർമ്മണോ ഹ്യപ്പി ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹന കർമ്മണോ ഗതിഹി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പൊ ഈ കർമ്മത്തിന്റെ നിയമങ്ങളിലെ കർമ്മത്തിന്റെ നമുക്കറിയാം, കർമ്മം ഭയങ്കര സങ്കീർണത നിറഞ്ഞതാണ്, ദുർഗ്രാഹ്യമായിട്ടുള്ളതാണത്. അതുകൊണ്ട് നമ്മൾ എന്തറിഞ്ഞിരിക്കണം? കർമ്മം എന്താണെന്നും വികർമ്മം എന്താണെന്നും അകർമ്മം എന്താണെന്നും നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കിയിരിക്കണം. എന്താണ് കർമ്മം? പഠിച്ചിട്ടില്ലേ നമ്മള്? വേദവിധി പ്രകാരമുള്ളതാണ് കർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് അകർമ്മം. വികർമ്മം. അപ്പൊ ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം ചെയ്താൽ അത് കർമ്മം, ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്താൽ അത് വികർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. ഇപ്പൊ കൃഷ്ണാവബോധമുള്ള പ്രമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും ചെയ്യണം. ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണിതും. അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള ഒരാളും അമ്പരന്ന് പോരും. അപ്പൊ നമ്മള് എപ്പോഴും ഈ ശാസ്ത്രങ്ങൾ എങ്ങനെയാ പഠിക്കേണ്ടത്? കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം, അല്ലെങ്കിൽ ഒരു ഭക്തനിൽ നിന്നായിരിക്കണം നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ളവരിൽ നിന്ന് മനസ്സിലാക്കി എന്താണ്? ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുന്നത് പോലെയാണ്. അതായത് ഇപ്പൊ നമ്മളൊരു ഭക്തനിൽ നിന്ന്, ഭക്തന്റെ ഒരു കാഴ്ചപ്പാടും സാധാരണ ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും എപ്പോഴും. അപ്പൊ നമ്മള് ഇത്തരത്തിലുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉള്ള വഴി ഒരുക്കുക, അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക. അതാണ് എല്ലാ ശാസ്ത്രങ്ങളുടെയും ഉദ്ദേശം. എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഭക്തനിൽ നിന്നാണ് നമ്മൾ അത് നേടുന്നതെങ്കിലോ അത് ശരിയായ രീതിയിൽ നമുക്ക് നേടാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് ഒരു അഭക്തനാണെങ്കിലോ നമ്മള് വെറുതെ അറിയുന്നു എന്നല്ലാതെ നമുക്ക് അവിടെ നമ്മൾ ഉദ്ദേശം നടക്കുന്നില്ല. അപ്പൊ ഭഗവാനിൽ നിന്ന് നേരിട്ട് കേൾക്കുന്നത്, പഠിക്കുന്നത് പോലെയാണ് നമ്മൾ എന്ത് വേണ്ടത്? ഭഗവാന്റെ ഒരു പ്രതിനിധി ആയിട്ടുള്ള ഒരു കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിയിൽ നിന്ന്, ഒരു ഭക്തനിൽ നിന്ന് നമ്മൾ ഈ ഒരു ജ്ഞാനം പഠിക്കേണ്ട. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ബുദ്ധിമാനായിട്ടുള്ള ഒരാൾ പോലും അമ്പരന്ന് പോകുന്ന പറയുന്നത്. എപ്പോഴും പഠിക്കേണ്ടത് ആരിൽ നിന്നാണ്? അപ്പോ ഭക്തന്മാരിൽ നിന്നായിരിക്കണം അത് മനസ്സിലാക്കേണ്ടത്. കർമ്മണി ച കർമ്മയഃ സാ ബുദ്ധിമാൻ മനുഷ്യേഷു സായുക്ത കൃഷ്ണ കർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രയും മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ അവസ്ഥയിലാണ് അയാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കർമ്മത്തിൽ അകർമ്മത്തെ കാണാം. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാല് ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം. അപ്പൊ ശാസ്ത്രവിധി പ്രകാരം ഭഗവാന് വേണ്ടി ചെയ്യാം, ശാസ്ത്രത്തിൽ പറഞ്ഞ പോലെ ഭഗവാന് വേണ്ടി ചെയ്യാം. അല്ലെങ്കിലോ ഭഗവാന് വേണ്ടി ചെയ്യുന്നത് ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരമായിരിക്കുക. ഭഗവാന് വേണ്ടി ചെയ്യുന്നത് ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരമായിരിക്കുകയാണെങ്കിൽ അവരാരാണ്? ബുദ്ധിമാന്മാരാണ്. അങ്ങനെ ചെയ്യുന്നവര് ബുദ്ധിമാന്മാരാണ്. അപ്പൊ അവര് എത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും അവരെങ്ങനെയായിരിക്കും? എപ്പോഴും അതീന്ദ്രിയാവസ്ഥയിൽ തന്നെയായിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന് നമ്മള് എന്ത് ചെയ്യണം? കർമ്മത്തിൽ അകർമ്മത്തെ കാണാം. അതായത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മത്തില് ശാസ്ത്രവിധി പ്രകാരം ചെയ്യാം, അല്ലെങ്കിൽ ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത് ഭഗവാന് വേണ്ടി ചെയ്യാം. അങ്ങനെയുള്ളവര് എന്താണ്? ബുദ്ധിമാന്മാരാണ്. അവർക്ക് ഏതൊക്കെ കർമ്മത്തിൽ അവർ ഏർപ്പെട്ടാലും അവരെങ്ങനെ തന്നെയായിരിക്കും? അവർ അതീന്ദ്രിയ അവസ്ഥയിൽ തന്നെ അവരായിരിക്കും.
അകർമ്മം എന്നാൽ എന്താണ്? പ്രതികരണമില്ലാത്ത കർമ്മം. അകർമ്മത്തിൽ ഒരിക്കലും എന്തില്ല? ലാഭമോ നഷ്ടമോ ഒന്നുമില്ല, പ്രതികരണങ്ങളൊന്നുമില്ല. യസ്യ സർവസമാരംഭ കാമസങ്കല്പ വർജിത ജ്ഞാനാഗ്നിദഗ്ധ കർമാണാം തമാഹു പണ്ഡിതം പുതഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ നമുക്ക് എന്ത് പറയാം? ജ്ഞാനി എന്ന് പറയാനായിട്ട് സാധിക്കും. ഒരു ജ്ഞാനി ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ഇന്ദ്രിയ സുഖങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. ഒരു ജ്ഞാനി ഒരിക്കലും ഇന്ദ്രിയ സുഖങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്ത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാന്ന് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ജ്ഞാനി ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ ജ്ഞാനത്തിന്റെ അഗ്നിയില് കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭസ്മീകരിക്കുന്ന പ്രവർത്തകനാണ് ഒരു ജ്ഞാനി എന്ന് ആര് പറയാണ്? ഋഷീശ്വരന്മാര് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന വ്യക്തിയാണ് ആര്? ജ്ഞാനി. ജ്ഞാനി ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല, ഭൗതികമായ സുഖങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്ത് മാത്രമുള്ള എല്ലാതും ആ ജ്ഞാനത്തിന്റെ അഗ്നിയില് കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭസ്മീകരിക്കുക. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയാണ് ആര്? ജ്ഞാനി എന്ന് ഋഷീശ്വരന്മാര് പറയുന്നു. അപ്പൊ ഭഗവത് ദാസ്യത്തെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേത് പോലെയാണ്. ഒരിക്കൽ ജനിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെല്ലാം അത് ചാമ്പലാക്കും. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോ അത് എങ്ങനെയാണ് പറയുന്നത്? അജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടെ പോലെയാണ് അജ്ഞാനത്തിന്റെ വികാസം. അപ്പൊ എത്രത്തോളം നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് കിട്ടിക്കൊണ്ടിരിക്കുവോ അത്രത്തോളം നമ്മൾ എന്താണ്? അഗ്നി ജ്വലിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അതിൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ കർമ്മത്തിന്റെ പാപപ്രതികരണങ്ങളെല്ലാം തന്നെ നമുക്കത് ചാമ്പലാക്കാനായിട്ട് സാധിക്കും. അതാണ് അഗ്നിയോട് പറയുന്നത്. അഗ്നിയുടെ എന്താണ്? എല്ലാം ചാമ്പലാക്കാനായിട്ട് അഗ്നിക്ക് സാധിക്കും. त्यक्त्वा कर्मफला संगम नित्य तृप्तो निराश्रयः കർമ്മണ്യാപി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. തന്റെ പ്രവർത്തികളുടെ ഫലത്തിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പൊ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായിട്ടും സ്വതന്ത്രനുമായിട്ടും ഇരിക്കുന്ന ഒരു ഭക്തൻ എല്ലാവിധത്തിലുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടാലും എന്തില്ല? കാമ്യകർമ്മങ്ങളൊന്നും ആ വ്യക്തി ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാന്റെ പ്രവർത്തികളുടെ ഫലങ്ങളിൽ ആസക്തി ഇല്ലാതെ തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിലൊന്നും താൻ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ എന്താഗ്രഹിക്കുന്നില്ല? ഫലം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ കുറെ പ്രവൃത്തികൾ ചെയ്യുന്നു, ഫലം ആഗ്രഹിക്കാതെ. അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയായിരിക്കും? സദാ സംതൃപ്തനായിരിക്കും, സ്വതന്ത്രനുമായിരിക്കും. അങ്ങനെയുള്ളത് എന്താണ്? ഏതൊക്കെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും എന്ത് ചെയ്യില്ല? കാമ്യകർമ്മങ്ങൾ ഒരിക്കലും ചെയ്യില്ല. കാരണം ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ഒരിക്കലും അത്തരത്തിലുള്ള വ്യക്തികള് ചെയ്യില്ല. ഒരു പരിശുദ്ധ ഭക്തൻ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനായിരിക്കില്ല. തന്റെ നിലനിൽപ്പിന് പോലും അയാൾക്ക് പ്രശ്നമല്ല. ഇതെല്ലാം കൃഷ്ണൻ അതീതമാണ്, കൃഷ്ണൻ അധീനമാണ്. അതായത് പരിശുദ്ധ ഭക്തൻ ഭഗവത് പ്രേമത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലത്തിൽ അയാൾ എങ്ങനെ ആയിരിക്കില്ല? ആസക്തനായിരിക്കില്ല. ഒരിക്കലും ഭക്തൻ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനാകില്ല. അയാളുടെ നിലനിൽപ്പ് പോലും അയാൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? ആ കൃഷ്ണന് ഭഗവാനെ അധീനനായിരിക്കും ആ ഭക്തൻ എന്ന് പറയുന്നത്. എങ്ങനെയുള്ളവരെ കുറിച്ച് പറയുന്നത്? പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ പ്രവർത്തിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിരാശീര്യത ചിത്രാത്മാ ത്യക്ത സർവാപരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടവാവകാശ ബോധം ഉപേക്ഷിച്ച് ജീവിതത്തിന്റെ അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പൊ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചുകൊണ്ട്, മനസ്സും ബുദ്ധിയും പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചുകൊണ്ട് തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശം ഉപേക്ഷിച്ചുകൊണ്ട് എന്തില്ല? ഇപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു, ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ സാധിച്ചു. പിന്നെന്താണ്? സാമ്പത്തിക നേട്ടങ്ങൾ, അതായത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹം അല്ലെ, സാമ്പത്തിക നേട്ടങ്ങളും പിന്നെ ഉടമസ്ഥാവകാശ ബോധം, ഇതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ജീവിതത്തിന്റെ അത്യാവശ്യ കർമ്മങ്ങൾ എന്താണോ അതിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. ഇത് എന്തിനെ കുറിച്ചാ പറയുന്നത്? മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോ നമ്മൾ കൃഷ്ണാവബോധമാണ് ഇവിടെ. ഇതിനെ കുറിച്ച് ഇവിടെ പറയുന്നത്
മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നിയന്ത്രിക്കുക, തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമസ്ഥാവകാശം ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് സമ്പത്തിലും ഉടമസ്ഥാവകാശം ഒന്നിലും ഉണ്ടാവാൻ പാടില്ല. കാരണം പ്രപഞ്ചത്തിലൊന്നും മാറ്റമില്ല. ഇടപെടലുകളിലെ സൗമ്യതയുടെ വ്യക്തിപ്രഭാവം ബേപ്പൂരിനെ വികസന വിഹായസ് ഈ നമ്മുടേതായിട്ട് യാതൊന്നും തന്നെ ഇവിടെ ഇല്ല. എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെയാണ്. അപ്പൊ ഉടമസ്ഥാവകാശ ബോധം ഒട്ടുമില്ലാതെ നമ്മൾ എന്ത് വേണ്ട? നമ്മുടെ ജീവിതത്തിന്, നമുക്ക് ജീവൻ നിലനിർത്താൻ വേണ്ട ആവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഭഗവത് സേവനം ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരം എന്ത് വേണം? ശരീരം നമ്മള് പെർഫെക്റ്റ് ആയിട്ടിരിക്കണം, അല്ലെ? നമ്മൾ ഭയങ്കര എനർജറ്റിക് ആയിട്ട് നമ്മുടെ ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവണം. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? കർമ്മഫലങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിടുകയും ശുചീകരിക്കുകയും ചെയ്യേണ്ടത്. അപ്പൊ ഒരു യന്ത്രം, നമ്മളൊരു യന്ത്രം ഉപയോഗിക്കുമ്പോൾ ആ യന്ത്രം നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇടയ്ക്കിടയ്ക്ക് ആ യന്ത്രം എന്ത് ചെയ്യും? ശുചീകരിക്കും. പിന്നെ അതേപോലെ തന്നെ അതിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും, മെഴുക്കൊക്കെ ഇട്ടിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യും. അതേപോലെ തന്നെ നമ്മളെ ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിലേക്ക് എത്താനായിട്ടുള്ള നമുക്കൊരു ഉപാധിയാണ് ഈ ശരീരം എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഈ ശരീരം നമുക്ക് എന്ത് വേണം? ശരിയായ രീതിയിൽ നമുക്ക് പ്രവർത്തികൾ ചെയ്യാൻ ഈ ശരീരം ആവശ്യമാണ്. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ ശരീരത്തെ നമ്മൾ എന്ത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്? ഈ പറഞ്ഞ പോലെ തന്നെ യന്ത്രത്തിനെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മെഴുക്കിടെ ശുചീകരിക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഭക്തൻ എന്ത് ചെയ്യണം? ആ ശരീരത്തിനെയും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ആ ശരീരത്തെ പുലർത്താൻ വേണ്ടിയിട്ട് മാത്രം കൃഷ്ണാവബോധനായ ഭക്തൻ പ്രവർത്തികൾ നിർവഹിക്കുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൃഷ്ണാവബോധത്തില് നിന്നുകൊണ്ട് പ്രവർത്തികൾ ചെയ്യേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള പ്രവർത്തികളുടെ ഫലം ആരെ ബാധിക്കുന്നില്ല? ആ ഭക്തനെ ബാധിക്കുന്നില്ല. കാരണം ആ ശരീരം നിലനിർത്താൻ വേണ്ടി പ്രവർത്തികൾ ചെയ്യാന്നുള്ളത് നമ്മൾ അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ആ ഭക്തനെ ബാധിക്കുന്നില്ല. അതിന്റെ പ്രതികരണങ്ങള് യദൃച്ഛാലാപസന്തുഷ്ടോ ദ്വന്ദ്വാതീതാമി വത്സരഃ സമാസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാനിപത്യതേ. താനെ വന്നു ചേർന്ന നേട്ടങ്ങളെ സംതൃപ്തനും ദ്വന്ദ്വവിമുക്തനും നിർമ്മത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നതിനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബന്ധനല്ല. അപ്പൊ താനേ വരുന്ന ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനായിരിക്കുക, നമുക്ക് തന്നെത്താനെ നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ദ്വന്ദ്വമുക്തനായിരിക്കുക, നമുക്ക് ഇതാണോ അതാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇല്ലാതെ, മത്സരബുദ്ധി ഇല്ലാതെ, ജയത്തിനെയും പരാജയത്തിനെയും സമഭാവനയോടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരാൾ എന്താണ്? എത്രയൊക്കെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ ഒരിക്കലും എന്തല്ല? അയാള് ബദ്ധനല്ല, ഈ ഭൗതിക ജീവിതത്തില് ബന്ധനല്ല എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്നുമില്ല, മത്സരബുദ്ധി ഇല്ല, ദ്വന്ദ്വമുക്തനാണ്, ജയങ്ങളെയും പരാജയങ്ങളെയും സമഭാവനയോടെ കാണുന്നവനാണ്. എന്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നാലും അയാള് ഒരിക്കലും ബന്ധനാകുന്നില്ല. കൃഷ്ണാവബോധത്തില് ഹരേ കൃഷ്ണ, കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കുകയില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി തന്റെ സേവനത്തിന് മറ്റുള്ളവരുടെ പ്രവൃത്തി തടസ്സമായി തീരാനായിട്ട് അനുവദിക്കുകയില്ല. എങ്കിലും ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനം മറ്റുള്ളവരുടെ പ്രവൃത്തിയെ തടസ്സമായി തീരാൻ ഒരിക്കലും അനുവദിക്കില്ല. ഈ ഭൗതിക ലോകത്തില് ദ്വന്ദ്ങ്ങൾ ഉണ്ടാകും, അല്ലെ? ഇതാണോ അതാണോ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അതിലൊന്നും അസ്വസ്ഥനാകാതെ ഭഗവാന്റെ സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. ഉത്സാഹത്തോടെ ആയിരിക്കും ആ ഭക്തൻ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായ ചരത കർമ്മ സമഗ്രം പ്രവലീയത. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബന്ധിക്കപ്പെടാതെ, ആ ത്രിഗുണങ്ങളൊന്നും ബാധിക്കാതെ അതീന്ദ്രിയമായ ജ്ഞാനത്തിൽ, അതായത് പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ എങ്ങനെയായിരിക്കും? ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് എന്താ അവിടെ അർത്ഥാക്കുന്നത്? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളാണ്. അവയിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിയതയിൽ നിന്ന് ലയിക്കുന്നതിനാൽ അയാൾ ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളും എങ്ങനെയായിരിക്കും? യജ്ഞങ്ങളായിരിക്കും. അത് ഭഗവാനെ സമർപ്പിക്കുന്നതായിരിക്കും കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളും. അതിൽ നിന്നുള്ള പ്രതികരണങ്ങളും എങ്ങനെയായിരിക്കും? അതീന്ദ്രിയമായി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഭൗതികമായിട്ടുള്ള ഫലങ്ങളാൽ കഷ്ടപ്പെടേണ്ടി വരുന്നില്ല. ഒരിക്കലും ഭൗതികമായിട്ടുള്ള
ഫലങ്ങൾ കൊണ്ട് കഷ്ടപ്പെടേണ്ടതായിട്ട് ആർക്ക് വരില്ല? കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി വരുന്നില്ല. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാക്തിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായിട്ട് സ്വയം സമർപ്പണം ചെയ്തതുകൊണ്ട് തന്നെ നിശ്ചയമായിട്ടും ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരാൻ. അപ്പൊ അങ്ങനെ ആണെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് എന്താണ്? യജ്ഞത്തിൽ ഉപയോഗിക്കുന്ന ഹവിസ്, യജ്ഞത്തിൽ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളൊക്കെ കൂടിയിട്ട് നമുക്ക് എന്ത് പറയാം? ഹവിസ് എന്ന് പറയാം. ഹവിസും യജ്ഞാക്തിയും എല്ലാം എങ്ങനെയായിരിക്കും? ആത്മീയ സ്വഭാവം. ഈ യജ്ഞത്തിൽ ഉപയോഗിക്കുന്ന എല്ലാതും ആത്മീയ സ്വഭാവമുള്ളത് തന്നെയായിരിക്കും എന്ന് ഭഗവാനോട് പറയുന്നത്. ഇപ്പൊ ക്ഷീരോൽപ്പന്നങ്ങളുടെ അമിതമായ ഉപയോഗം കൊണ്ട് നമുക്ക് എന്ത് വരാം? കുടൽ രോഗം ബാധിക്കാം. അപ്പൊ അതിന് മറുമരുന്ന് എന്താ കൊടുക്കുന്നത്? ആ ക്ഷീരത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന തൈരാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? ഔഷധമായിട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഭൗതികതയിൽ മുഴുകിയ ഒരു ബദ്ധാത്മാവിനെ ഭഗവത്ഗീത സൂചിപ്പിക്കുന്ന എന്താണ്? അതിൽ നിന്ന് മോചനം കൊടുക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണാവബോധമാണ് പ്രത്യക്ഷതം. അപ്പൊ ഭൗതികതയിൽ മുഴുകി കഴിഞ്ഞാല് അതിൽ നിന്ന് മോചനത്തിന് കൊടുക്കുന്ന പ്രത്യക്ഷതം എന്താണ്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധമാണ് അതിന് കൊടുക്കുന്ന പ്രത്യക്ഷ ഔഷധം എന്ന് പറയുന്നത്. ദൈവമേവാപരേ യജ്ഞം യോഗിന പരിഭാസത്തെ ബ്രഹ്മാജ്ഞാവാപരേ യജ്ഞം യജ്ഞോ യജ്ഞേനൈവോപജുഹ്യതി. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു, മറ്റു ചിലർ ബ്രഹ്മജ്യോതിസിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ചില യോഗികൾ എന്ത് ചെയ്യാണ്? വിവിധ യജ്ഞത്തിൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നവരാണ് ആര്? ചില യോഗികള്. ചിലരെന്ത് ചെയ്യും? പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കും. ചിലരെന്താണ്? യോഗികളെ യഥാവിധി ആരാധിക്കുന്നു, ചിലര് ബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ പലവിധം യജ്ഞങ്ങളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഭൗതിക സമ്പത്തിനായിട്ടുള്ള യജ്ഞം, ഒന്ന് അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. അപ്പൊ രണ്ടു തരത്തിൽ യജ്ഞങ്ങൾ പറയാം. ഒന്ന് ഭൗതികമായ സമ്പത്തിനായിട്ടുള്ള യജ്ഞം, രണ്ടാമത്തത് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നത് അതീന്ദ്രിയമായ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. രണ്ടാമത്തെ എന്താണ്? അതീന്ദ്രിയമായ ജ്ഞാനം. അതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാൽ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്നത് രണ്ടാമത്തെ യജ്ഞം. അപ്പൊ ഒന്നാമത്തത് ഭൗതികമായ സമ്പത്തിനായിട്ടുള്ള യജ്ഞവും ഭൗതികമായിട്ടുള്ള സമ്പത്തിനായിട്ടുള്ളതും പിന്നെ അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. അപ്പൊ രണ്ടു തരത്തില് യജ്ഞങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധമുള്ളവർ എന്ത് ചെയ്യും? തങ്ങളുടെ സർവ്വ ഭൗതിക സമ്പത്തും ഭഗവാന് വേണ്ടി സമർപ്പിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളത് നമുക്കുള്ളതെല്ലാം എവിടേക്ക് സമർപ്പിക്കും? ഭഗവാന് സമർപ്പിക്കുന്നവരാണ് കൃഷ്ണാവബോധത്തിലുള്ളവര്. ശ്രോതാദീനീന്ദ്രിയാണ്യ സംയമാഗ്നിഷു ജുഹതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹതി. ചില ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. ചിലരെന്ത് ചെയ്യും? ആത്മസംയമനമാകുന്ന അഗ്നിയില് എന്തൊക്കെയാണ്? ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കും. മറ്റു ചിലരാണെങ്കിലോ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കും. അപ്പൊ രണ്ടു കൂട്ടരെ കുറിച്ച് ഇവിടെ പറയുന്നത്, ഒന്ന് ബ്രഹ്മചാരികളും ഒന്ന് ഗൃഹസ്ഥരും. ഈ ബ്രഹ്മചാരികൾ എന്താ ചെയ്യുന്നത്? അഗ്നിയില് ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നു. ആത്മസംയമനമാകുന്ന അഗ്നിയില് ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നവരാണ് ആര്? ബ്രഹ്മചാരികള്. പക്ഷെ ഗൃഹസ്ഥർ എന്താ ചെയ്യുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളെയാണ് അഗ്നിയിൽ ഹോമിക്കുന്നത്. ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നവരാണ് ആര്? ഗൃഹസ്ഥര്. ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നവരാണ് ആര്? ബ്രഹ്മചാരികൾ. അപ്പൊ രണ്ടും തമ്മിൽ വ്യത്യാസം. ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നവര് ബ്രഹ്മചാരികളും ഇന്ദ്രിയ വിഷയങ്ങളെ ഹോമിക്കുന്നവര് ഗൃഹസ്ഥരുമാണ്. ബ്രഹ്മചാരികൾ അഥവാ വിദ്യാർത്ഥികൾ വിശ്വാസിനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ നിന്ന് ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിച്ച് മനോനിയന്ത്രണം ചെയ്യണം. അപ്പൊ ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? വിശ്വാസിനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രിയ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. പിന്നെ അതുപോലെ തന്നെ ശുദ്ധ ബ്രഹ്മചാരി ഹരേർ നാമാനുകീർത്തനം അഥവാ ഭഗവത് നാമ ശ്രവണ കീർത്തനങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഒരു ശുദ്ധ ബ്രഹ്മചാരി എപ്പോഴും എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമം ജപിക്കുക. അതായത് ശ്രവണം, കീർത്തനം, സ്മരണം, ആദ്യത്തെ 3 കാര്യങ്ങൾ. അത് നമുക്ക് എന്തിലൂടെ സാധിക്കും? ഭഗവാന്റെ നാമജപത്തിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു ബ്രഹ്മചാരി എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമജപം കീർത്തിച്ചുകൊണ്ട് എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് ഒരു ബ്രഹ്മചാരി, ശുദ്ധ ബ്രഹ്മചാരി ചെയ്യുന്നത്. സർവാണി ഇന്ദ്രിയ കർമാണി
പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്യതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ള മറ്റു ചിലര് ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും എന്ത് ചെയ്യും? പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന ഇന്ദ്രിയങ്ങളിൽ ഹോമിക്കുന്നു. അപ്പോൾ ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർ എന്താണ്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമാകുന്ന മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. നിയന്ത്രണമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എന്താ പറയണത്? ഇതിനെ കുറിച്ച് പറയുന്നത് ഇവിടെ യോഗാ പദ്ധതികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യോഗാ പദ്ധതികളെ കുറിച്ച്. ഇന്ദ്രിയ സുഖത്തിന് ആകർഷനായി തീരുമ്പോൾ ആത്മാവ് എന്താവും? പരാഗാത്മാവ് എന്നറിയപ്പെടും. ഇന്ദ്രിയ സുഖത്തിന് ആകർഷനാകുമ്പോൾ ആത്മാവ് പരാഗാത്മാവ് എന്നറിയപ്പെടും. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിൻവലിയുമ്പോൾ ആത്മാവ് എന്താവും? പ്രത്യേകാത്മാവ് എന്നറിയപ്പെടും. ഇന്ദ്രിയ സുഖങ്ങളിൽ ആകർഷണമായി വരുമ്പോ പരാഗാത്മാവെന്നും അതിൽ നിന്ന് പിൻവലിയുമ്പോ എന്ത് പറയും? പ്രത്യേകാത്മാവെന്നും പറയപ്പെടും. അപ്പൊ ഇവിടെ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? നമ്മള് യോഗ പദ്ധതികളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദ്രവ്യയജ്ഞ തപോ യജ്ഞ യോഗ യജ്ഞ തഥാ പരേ സ്വാധിയജ്ഞാന യജ്ഞാശ്ച യതയാ സംശ്രിതാ വ്രതഃ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. അപ്പൊ ചിലരെന്താണ്? സ്വയം പ്രതിജ്ഞാബദ്ധരായിക്കൊണ്ട് തങ്ങളെ കയ്യിലുള്ളത് മുഴുവൻ ത്യജിച്ച് ബോധദീപ്തരാകും. മറ്റു ചിലർ കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കുക. അപ്പൊ ഒരു കൂട്ടർ എന്ത് ചെയ്യും? കഠിനമായ തപശ്ചര്യകളെല്ലാം അനുഷ്ഠിച്ച് അഷ്ടാംഗ യോഗ പദ്ധതിയുടെ പരിശീലനത്തില് അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായിട്ടുള്ള വേദാധ്യായനത്തിലൊക്കെ ഈ അവസ്ഥയിലേക്ക് എത്താനായിട്ട് ശ്രമിക്കും. അപ്പൊ എല്ലാവരും സ്വയം പ്രതിജ്ഞാബദ്ധരായിട്ട് ചില തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നതാണ്. ചിലര് കഠിനമായ തപശ്ചര്യകളൊക്കെ അനുഷ്ഠിച്ച് ചെയ്യുന്നവര്. അപ്പൊ 4 തരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു. ഏതൊക്കെയാണ്? ദ്രവ്യമായ യജ്ഞം, തപോമയ യജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായ യജ്ഞം. ദ്രവ്യമായ യജ്ഞം എന്ന് പറഞ്ഞത് എന്താണ്? നമ്മുടെ കയ്യിലുള്ള ദ്രവ്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. നമ്മുടെ ഭൗതികമായ സുഖങ്ങൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ത്യജിക്കുന്നതാണ് ദ്രവ്യമായ യജ്ഞം. തപോമയ യജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? വ്രതങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മള് ഭക്ഷണങ്ങളൊക്കെ ഉപയോഗിക്കുക. ജീവിതത്തിലെ സുഖങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നതാണ് എന്ത്? രണ്ടാമത്തത് തപോമയ യജ്ഞം എന്ന് പറയുന്നത്. യോഗ യജ്ഞം എന്ന് പറഞ്ഞ എന്താണ്? യോഗകളൊക്കെ സിദ്ധിക്കുന്നതാണ് എന്ത്? യോഗ യജ്ഞങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ പൂർണ്ണത നേടാനായിട്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും എന്തിലാണ്? യോഗ യജ്ഞത്തിൽ വരും. സ്വാധ്യായ യജ്ഞം എന്ന് പറഞ്ഞാല് ശാസ്ത്രം പോലുള്ള ഗ്രന്ഥങ്ങള് വായിച്ചു പഠിക്കുക. അതാണ് എന്ത്? സ്വാധ്യായ യജ്ഞം എന്ന് പറഞ്ഞാല് വൈദിക ശാസ്ത്രങ്ങളെല്ലാം വായിച്ചു പഠിക്കുന്നതൊക്കെ അതിൽ വരും. നേരിട്ടുള്ള ഭഗവത് സേവനമായതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത് ഇതിനേക്കാളൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. കാരണം അതെങ്ങനെയാണ്? നേരിട്ടുള്ള ഭഗവാന്റെ സേവനമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപാനേ ജുഹ്യതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനാഗതിരുത്വാ പ്രാണായാമപരായണഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്യതി. ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ 2 തരത്തിലാണ് പറയുന്നത്. ഒന്ന് ശ്വാസചലനത്തെ ശ്വാസത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കാൻ താല്പര്യമുള്ള ചിലരെന്താണ്? ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് സമാധിയിലേക്ക് പോകുന്നത്. നമ്മുടെ ശ്വാസം നമ്മൾ തന്നെ, അതായത് യോഗാസിദ്ധികളൊക്കെ ചെയ്യുന്നവർ ശ്വാസത്തെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് സമാധിയിലേക്ക് പോകുന്ന ചിലര് അവരെന്ത് ചെയ്യും? ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തിയിട്ട് അവസാനം സമാധിസ്ഥരാകും. മറ്റു ചിലരെങ്ങനെയാണ്? ശ്വാസത്തിലൂടെ അല്ല, പകരം ആഹാര നിരോധനത്താലും ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ 2 തരത്തിലൊന്ന് ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ശ്വാസത്തെ പൂർണ്ണമായിട്ട് നിർത്തി സമാധിസ്ഥരാകുന്നവരും ആഹാര നിരോധനത്തിലൂടെ സമാധിസ്ഥരാകുന്ന 2 കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കാൻ
നിയന്ത്രിക്കുകയാകിയാൽ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അപ്പൊ ഇതൊക്കെ ചെയ്യാനായിട്ട് കൃഷ്ണാവബോധത്തിലാണെങ്കിൽ യാതൊരു പ്രോബ്ലം ഇല്ല. എന്ത് ചെയ്യാം? ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ചാൽ മതി. കാരണം എപ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട്, ഭഗവത് സേവനത്തില് മുഴുകിയിരിക്കുന്നത് കൊണ്ട് ഇന്ദ്രിയ നിയന്ത്രണം തന്നെത്താനെ സാധ്യമാകും. ജീവിതത്തിന്റെ അവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായും അയാൾ എത്തിച്ചേരുകയും ചെയ്യും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും? അയാൾക്ക് നേരെ അതീന്ദ്രിയമായ തലത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്, ഉയരാനായിട്ട് സാധിക്കും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ഒരു ഭക്തൻ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കില്ല? തന്റെ ഇഹലോക ജീവിതം നീട്ടാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കില്ല. കാരണം എന്താണ്? ജീവിതത്തിന്റെ അവസാനത്തിൽ അതീന്ദ്രിയമായ തലത്തിൽ സ്വാഭാവികമായിട്ടും അയാൾ എത്തിച്ചേരുന്നുള്ളത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ജീവിതം ദീർഘിപ്പിച്ച് കിട്ടണം എന്ന് ആ ഭക്തൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. കാരണം നമുക്ക് എവിടേക്ക് പോകാൻ പറ്റും? വേഗത്തിൽ തന്നെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളത് ആർക്കറിയാം? അത്തരത്തിലുള്ള ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിയെ കുറിച്ച് ഒന്നുകൂടെ പറയോ? മാതാജി പറഞ്ഞ ഞാൻ കേട്ടില്ല. എന്താ പറഞ്ഞ? യജ്ഞങ്ങളില്ലേ 4 അതൊന്നുകൂടെ പറയും. ഓക്കെ, പറയും. പിന്നെന്താ പ്രഭു എന്താ ചോദിച്ചത്? വേറെ ആരോ ഹരികൃഷ്ണ പറഞ്ഞത് എന്താ? പ്രഭു ആരോ സൗണ്ട് കേട്ടല്ലോ. യജ്ഞങ്ങളെ കുറിച്ച് പറയാൻ ഒന്നുകൂടിയും പറഞ്ഞു തരൂ? പറഞ്ഞു കേട്ടോ. മാതാജി, അടുത്ത 29ാമത്തെ ശ്വാസചലനം ഉച്ഛ്വാസ അതിന്റെയും കൂടി ഒന്ന് പറഞ്ഞു തരൂ. ശരി, ഫസ്റ്റ് ഈ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കിക്കോട്ടെ. അപ്പൊ പിന്നെ ലീവ് ചെയ്യേണ്ടവർക്ക് ചെയ്യാലോ. പിന്നെ നമ്മൾ ഏതുവരെ നോക്കിയിട്ടുണ്ടായിരുന്നത്? 9, 10, 9, 5 വരെ നോക്കി അല്ലെ? പാഷണ്ഡികൾ ആരാണ്? ഭഗവാനും ഒരേപോലെ കാണുന്നവരാണ് പാഷണ്ഡികൾ എന്ന് പറയുന്നത് അല്ലെ? കൃഷ്ണാവബോധത്തെ ആശ്രയിക്കുന്ന 2 തരക്കാരൊക്കെയാണ്? മലിനഹൃദയരും മലിനഹൃദയർ എന്താണ്? സേവനത്തിന്റെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് വേണ്ടി കൃഷ്ണാവബോധത്തെ ആശ്രയിക്കും. അപ്പൊ അവർക്ക് പരിശുദ്ധി വരും. പരിശുദ്ധ ഹൃദയരാണെങ്കിലോ അവര് ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് മാതൃകാപരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർക്ക് കൂടി ഇതിലേക്ക് സാധിക്കും. 12 മഹാജനങ്ങൾ ആരൊക്കെയാണ്? നാരദൻ, മനസ്സിലായില്ല? ബ്രഹ്മാവ്, ശിവൻ, നാരദൻ പറഞ്ഞ 12 പേര് മഹാജനങ്ങൾ. കർമ്മം, അകർമ്മം, വികർമ്മം. എന്താണ് കർമ്മം? ശാസ്ത്രവിധി പ്രകാരം ചെയ്യുന്നത്. അകർമ്മം ഭഗവാന് വേണ്ടിയുള്ള ചെയ്യുന്നത് അകർമ്മം. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നത് വികർമ്മം. 2 യജ്ഞങ്ങൾ ഏതൊക്കെയാണ്? ഭൗതിക സമ്പത്തിനായുള്ള യജ്ഞവും അതീന്ദ്രിയ ജ്ഞാനത്തിനുള്ള യജ്ഞവും. അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞങ്ങളും. പ്രത്യേകാത്മാവും പരാഗാത്മാവും എന്താണ്? ഇന്ദ്രിയ സുഖങ്ങളിൽ ആകൃഷ്ടനാകുമ്പോൾ അവനെയാണ് പരേകാത്മാവ്. 4 തരം യജ്ഞങ്ങൾ ഏതൊക്കെയാണ്? ദ്രവ്യമയ യജ്ഞം, യോഗയജ്ഞം, ദ്രവ്യ യജ്ഞം,